നമസ്കാരം. സ്നാപ്പ് നമ്പർ 149. പുസ്തകങ്ങളില്ലാത്ത ലോകം. 2021 ഡിസംബർ 28 മുതൽ കണിമംഗലം എസ് എൻ സ്കൂളിൽ പ്രധാന പുസ്തക പ്രസിദ്ധീകരണ പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു പുസ്തകോത്സവം നടക്കുന്നുണ്ട്. എസ് പി സി എൻ ബി എസ് മുതൽ ദേശാഭിമാനി, ചിന്ത, ഡി സി ബുക്സ്, മാതൃഭൂമി, അങ്ങനെ പോയിട്ട് ഗ്രീൻ ബുക്സ്, സമത, ലിബി, ഒരുപാട് പ്രസാധകരുടെ പുസ്തകങ്ങൾ അവിടെ പ്രദർശനത്തിനുണ്ട്, വിൽപ്പനയ്ക്കുണ്ട്. 3 ദിവസത്തെ എക്സിബിഷനാണ്. തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു ജാനുവരി 19 വരെ കേരളത്തിലെ വിവിധ ജില്ലകളിലായിട്ടത് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ഒരു മാസത്തെ എന്ന് പറയാം പുസ്തകോത്സവം. അതിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഫസ്റ്റ് സ്റ്റാള് കടന്ന ഉടനെ എൻ ബി എസിൻ്റെയാണ്, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം, എസ് പി സി എസ്. അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോകണം. പിന്നെ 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 വന്ന് നമ്മൾ നമ്മുടെ എൻ്റെ പുസ്തകമൊക്കെ ഇറക്കിയിട്ടുള്ള ഈ ലാറ്റിൻ അമേരിക്കൻ പ്രതിരോധ നാടകവേദി, ഇതൊക്കെ ഇറക്കിയിട്ടുള്ള സമത, അവരുണ്ട്, മിഡിലുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ സ്നാപ്പിലെ ഇന്നത്തെ ഒരു വിഷയം പുസ്തകങ്ങളില്ലാത്ത ലോകം ഒന്ന് ആലോചിച്ചു. വായനശാലകളില്ലാത്ത വായനശാല, വായനശാല എന്ന് പറയുന്ന അറിവിൻ്റെ ഒരു കേന്ദ്രമാണല്ലോ. ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് ഭാവനയുടെ തന്നെ ഒരു കേന്ദ്രീകൃത സംഭവമാണ് പുസ്തകം. യുക്തിയുടെയും വികാരത്തിൻ്റെയും ഒക്കെ കേന്ദ്രീകൃത സ്വഭാവമുണ്ട്. അപ്പം ഇതൊന്നുമില്ലാത്ത പുസ്തകശാലകളില്ലാത്തൊരു നഗരം, ഗ്രാമം ഒന്ന് ആലോചിച്ചു. കുറച്ച് വരികളിങ്ങനെ വന്നതാണ്, അതാണ് ഇന്നത്തെ സ്നാപ്പ്. പട്ടുനൂൽ പുഴുക്കളില്ലാത്ത മൾബറി തോട്ടം, പട്ടുനൂൽ പുഴുക്കളില്ലാത്ത മൾബറി തോട്ടം പോലെയാണ് പുസ്തകങ്ങളില്ലാത്ത പുസ്തകങ്ങൾ ശേഖരിക്കപ്പെടാത്ത, സമാഹരിക്കപ്പെടാത്ത ഭവനം. പട്ടുനൂൽ പുഴുക്കളില്ലാത്ത മൾബറി തോട്ടം പോലെയാണ് പുസ്തകങ്ങളില്ലാത്ത ഒരു വീട്. നക്ഷത്രങ്ങളില്ലാത്ത ആകാശം, തിരകളില്ലാത്ത സമുദ്രം, ഓളമില്ലാത്ത അരുവി, പൂക്കളില്ലാത്ത പൂങ്കാവനം, മഴത്തുള്ളികൾ വീഴുമ്പോൾ വിത്തുകൾ ഉണരാത്ത ഭൂമി, മഴത്തുള്ളി സ്പർശമേറ്റിട്ടും വിത്തുകൾ ഉണരാത്ത ഭൂമി, പുസ്തകങ്ങളില്ലാത്ത എൻ്റെ നാട്.
പുസ്തകങ്ങളില്ലാത്ത എന്റെ നാട്. ലാറ്റിൻ അമേരിക്കൻ പ്രതിരോധ നാടകവേദി, വവ്വാലുകളുടെ നൃത്തം സുലൈമാൻ കക്കോടി, രഥം നാടക സമാഹാരം കുളക്കട പ്രസന്നൻ. നമുക്ക് ജീവിതം പറയാം. പ്രദീപ് മണ്ഡു. ദ്വയം ശ്രീജിത്ത് പൊയ്ക്ക. ഇനിയുണ്ട് പുസ്തകങ്ങൾ. നോട്ടമുണ്ടോ അവിടെ? ഇല്ല, എടുത്തിട്ടില്ല. സതീഷ് കെ സതീഷിന്റെ കളക്ഷൻ തിയേറ്റർ സ്പേസ് നേരത്തെ പരിചയപ്പെടുത്തിയാണ്. നോട്ടം ഞാനൊരു പ്രത്യേക രീതിയിൽ ഒരു സ്നാപ്പാക്കി മാറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് അത് മാറ്റിവെച്ചിരിക്കുന്നത്. പുസ്തകങ്ങളില്ലാത്ത എൻ്റെ നാട്, പൊക്കിൾക്കൊടിയില്ലാതെ പിറന്നു വീണ കുഞ്ഞുങ്ങൾക്ക് തുല്യം. പൊക്കിൾക്കൊടിയില്ലാതെ കുഞ്ഞുങ്ങളിങ്ങനെ പിറന്നു വീഴുക, വലിയ സാംസ്കാരിക പ്രവർത്തനമാണ് നടക്കുന്നത്. ചാരിറ്റി ഒക്കെ നടക്കുന്നുണ്ട്. പുസ്തകം വായിക്കുന്ന ആരും ആ ഗ്രാമത്തിലില്ല, അല്ലെങ്കിൽ ആ നഗരത്തിലില്ല. എന്തിന് കൊള്ളും? അല്ല, പുസ്തകം എന്ന് പറയുന്നത് വെറും ഈ പറയുന്ന ഈ പറഞ്ഞ സ്കെലിട്ടനിലൂടെ കുറെ കശേരുക്കൾ ഇങ്ങനെ ചേർത്ത് വയ്ക്കുന്ന പരിപാടിയല്ലല്ലോ ഇത്. കുറെ പേപ്പർ അടക്കി വെച്ച പുസ്തകമാവില്ലല്ലോ. അതിനകത്ത് ഒരു ജീവവായു ഉണ്ട്, ഓക്സിജൻ. അതിനൊരു സ്പൈനൽ കോഡുണ്ട്, ചിന്തയുണ്ട്. കാലഘട്ടത്തിനോട് പ്രതികരിക്കുന്ന, കാലഘട്ടത്തിൻ്റെ അനീതികൾക്കെതിരെ പ്രതികരിക്കുന്ന അക്ഷരങ്ങളുണ്ട്, മരണമില്ലാത്ത അക്ഷരങ്ങൾ. അക്ഷരങ്ങൾക്കിടയിൽ ഓരോ അക്ഷരത്തിനും ഓരോ ഗർഭപാത്രമുണ്ട്, അതിനോരോ മീനിങ് ഉണ്ട്, അർത്ഥമുണ്ട്. ആ അർത്ഥം മുഴുവൻ അതിനിതിങ്ങനെ ചാപ്പിള്ളയാകാതെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു. അക്ഷരം അതിൻ്റെ സത്തയാണ്. ആ ഓരോ വാക്കിൻ്റെയും അക്ഷരത്തിൻ്റെയും ഉള്ളിലുള്ള സത്തയാണ് അതിൻ്റെ മീനിങ്, അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടാണ് കിടക്കുന്നത്. അതിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് കശേരുക്കളും ചേർത്ത് അതിൻ്റെ മജ്ജിമാംസവും കൊടുത്ത് സ്പൈനൽ കോഡ് കൊടുത്തുകൊണ്ടാണ് കഥയോ കഥയോ കവിതയോ നോവലോ ഒക്കെ നിരൂപണമൊക്കെ ഉണ്ടാവുന്നത്. എല്ലാം ചേർത്തിട്ടാണ് ഇതിങ്ങനെ ഒരു വീട് പോലെയാണ്. ആരോ പറയും, എ ഹൗസ് ഇസ് ബിൽറ്റ് ബൈ സ്റ്റോൺസ് ബട്ട് ഹോം ഇസ് ബിൽറ്റ് ബൈ മൈൻഡ്സ്. മനസ്സുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ എഴുതപ്പെട്ട പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങളില്ലാത്ത ലോകം, പുസ്തകങ്ങളില്ലാത്ത ലോകത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു. ഭൂമിയിൽ പുസ്തകങ്ങൾ ചുട്ടരിക്കാനാണ് ഫാസിസം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. അത്ര വൈവിധ്യമാർന്ന, അത്രയും ജനാധിപത്യപരമായ ഭാവനയുടെ വൈവിധ്യം, വസന്തം, ഋതുക്കൾ ഒക്കെ ചേർന്ന് കൊണ്ടുവരുന്ന ഒരു ഒരു എഴുത്തിൻ്റെ ലോകമാണ്. അങ്ങനെ എഴുത്തിൻ്റെ ലോകമുള്ളത് കൊണ്ടാണ് ഈ എക്സിബിഷൻസ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു പുസ്തകം എനിക്കെടുത്താൽ, ഒരു വിഷ്വൽ മീഡിയയുടെ ഒരു ചാനൽ തുറന്നാൽ എനിക്ക് ചാനൽ ഓഫ് ചെയ്യാമെന്നല്ലാതെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇവിടെ അതല്ല, ഇതെൻ്റെ കൺട്രോളിലാണ്. വില്യം ഷേക്സ്പിയറുടെ ഹാംലെറ്റ് നാടകത്തിലെ ഹാംലെറ്റിൻ്റെ ഡയലോഗ് അഗസ്റ്റ് പോൾ ഇടയ്ക്കിടെ കോട്ട് ചെയ്യാറുണ്ടെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. മനുഷ്യരുടെ നന്മതിന്മകൾ പ്രതിഫലിപ്പിക്കുന്ന തിയേറ്റർ ഒരു കണ്ണാടി പോലെയാണ്. പക്ഷേ ബോളിൻ്റെ ആന്തരിക ബോധത്തിൽ ഷേക്സ്പിയർ ഡയലോഗിൻ്റെ ചെറിയ മാറ്റം കാണാം. നിർത്തിയിട്ട് വേണമെങ്കിൽ എനിക്ക് ആലോചിക്കാം കുറേ സമയം. വീണ്ടും വായിക്കാം. ഈ കണ്ണാടി നോക്കിയാൽ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനും മാറ്റിമറിക്കാനും സാധിക്കണം. അതാണ് അഗസ്റ്റ് പോൾ കൂട്ടിച്ചേർത്ത്. കണ്ണാടി പോലെയാണ് എന്നുള്ളിടത്ത് ആര് നിർത്തി? ഷേക്സ്പിയർ. പൊളിച്ചു ബ്രിട്ടൻ്റെ ഒരു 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 ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അകർഷപോൾ അത് പൊളിക്കുകയാണ്. ഈ കണ്ണാടി അത് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനും മാറ്റിമറിക്കാനും സാധിക്കണം. അവിടെയാണ് അവൻ്റെ ഒരു മാർസിയം പെർസ്പെക്ടീവ്. ഇങ്ങനെ പുസ്തകങ്ങളിൽ പലതും എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പുസ്തകങ്ങളില്ലാത്ത
ഒരു ഗ്രാമം നഗരമെന്ന് പറഞ്ഞാൽ പൊക്കിൾ കൊടിയില്ലാത്ത കുഞ്ഞുങ്ങൾ ഇങ്ങനെ പറക്കുകയാണ്. വളരെ പിന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന കുഞ്ഞുങ്ങളായിരിക്കാം. എന്ത് കാര്യം! അതാണ് ഇന്നത്തെ സ്നാപ്പ്. പുസ്തകങ്ങളില്ലാത്ത ലോകം പൊക്കിൾ കൊടിയില്ലാത്ത പിറവി പോലെയാണ് എന്നൊക്കെ പറയുന്ന രീതി ഒരു ഒരു ഇടപെടലാണ്. എല്ലാവരും പുസ്തകോത്സവങ്ങളിലൂടെ സഞ്ചരിക്കുക, അവരവർക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുക. ഓരോ പുസ്തകം ഇങ്ങനെ എടുത്ത് മണക്കുമ്പോഴും വെറും ചട്ടമണക്കലല്ല, അതിൻ്റെ സത്ത ഉൾക്കൊള്ളലാണ്. ജനാധിപത്യ ബോധം തിരിച്ചു പിടിക്കലാണ്. അതാണ് ഒരു പുസ്തകം കാണുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവുന്നത്. ഫാസിസം ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് പുസ്തകങ്ങളെയാണ്. പുസ്തകങ്ങളെ കരിച്ചാൽ അത് എഴുതുന്നവൻ്റെ ഭാവനയെ കരിക്കാം, കരിച്ചു കളയാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. മണ്ട ശിരോമണികൾ. പെരുമാൾ മുരുകനെയും ഒക്കെ ഭീഷണിപ്പെടുത്തി ഒതുക്കാമെന്ന് ധരിച്ചിട്ടും എഴുത്ത് മുന്നോട്ട് പോകണം. വെടിവെച്ച് കൊന്നു. ഗൗരി ലങ്കേഷിനെ, എത്രയോ ആളുകളെ അപലൊന്നരുതേനൊക്കെ, ഒന്നും സംഭവിക്കില്ല. അത് മുന്നോട്ട് പോകും. മനുഷ്യഭാവന മുന്നോട്ട് പോകും. ജനാധിപത്യ ബോധം മുന്നോട്ട് പോകും. മനുഷ്യത്വം മുന്നോട്ട് പോകും. പുസ്തകങ്ങൾ കോടിക്കണക്കിനുണ്ടാകും. വായിക്കപ്പെടുന്നവരുടെ എണ്ണം കുറവായിരിക്കാം. അതാണ് അതിൻ്റെ വൈരുദ്ധ്യം. 650 കോടി, 600 ചില്ലറ കോടി മനുഷ്യർ, 650 കോടിയുടെ അടുത്തുള്ള മനുഷ്യർ മുഴുവൻ പുസ്തകങ്ങളും വായിക്കണമെന്നില്ല. പക്ഷെ അത് സംഭവിക്കും. പുസ്തകങ്ങൾ പ്രതിഭാസങ്ങളാണ്, സംഭവിച്ചിരിക്കും. ഓക്കെ. പൊക്കിൾക്കൊടിയില്ലാതെ പിറന്നു വീണ കുഞ്ഞുങ്ങളെ പോലെയാണ് പുസ്തകങ്ങൾ ഇല്ലാത്ത നഗരം, ഗ്രാമം. താങ്ക് യു.